ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ പോലീസ് കോട്ട് ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് മൂന്നാമത്തെ അധ്യായം ഭഗവാന്റെ അവതാരങ്ങളുടെ സ്രോതസ് അല്ലെ, അതാണ് നമ്മള് കാണുന്നത്. അപ്പൊ നമ്മള് ഇപ്പൊ എത്ര അവതാരം കണ്ടു ഭഗവാന്റെ? ഏതൊക്കെയാണ്? ഏഴാമത്തെ അവതാരം വരെ. ഫസ്റ്റ് ഒന്ന് പറഞ്ഞ വേഗം. ഫസ്റ്റത്തെ അവതാരം കുമാരന്മാർ, രണ്ടാമത്തത് മൂന്നാമത്തത് നാരദമുനി, നാലാമത്തത് നരനാരായണൻ, അഞ്ചാമത്തെ കപിലമുനി, ആറാമത്തെ ദത്താത്രേയൻ, ഏഴാമത്തെ യജ്ഞാവതാരം. പിന്നെ ഗുണാവതാരത്തെ കുറിച്ച് പറഞ്ഞു വന്നു ഇന്നലെ. അപ്പൊ ഇപ്പൊ 7 അവതാരം വരെ നമ്മൾ എത്തിയിട്ടുണ്ട് അല്ലെ. അതെ. ശ്ലോകം ഏതായിരുന്നു? 12 കഴിഞ്ഞു. 13 ഇനി 13 തുടങ്ങണം. 13 തുടങ്ങണം അല്ലെ. അപ്പൊ 12ാമത്തെ ഭഗവാന്റെ അവതാരം, 12ാമത്തെ അല്ല, 12ാമത്തെ ശ്ലോകത്തിലെ 7ാമത്തെ അവതാരത്തെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ. 7ാമത്തെ അവതാരമായിരുന്നു അതായത് ഭൂതിയുടെ പുത്രനായിട്ട് യജ്ഞാവതാരമായിട്ടാണ്. ഇപ്പൊ അതെന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു ഭഗവാൻ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ശക്തി കൊടുക്കും. അപ്പൊ ഓരോരുത്തർക്ക് ഓരോ കർമ്മങ്ങൾ ചെയ്യാനായിട്ടുള്ള ഓരോ പ്രവർത്തികൾ ചെയ്യാനുള്ള ശക്തി കൊടുക്കും. അപ്പൊ അങ്ങനെ സ്വയംഭൂ മനുവിന്റെ കാലത്ത് എന്താ സംഭവിച്ചത്? ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കാൻ പറ്റിയ ജീവാത്മാവ് ഉണ്ടാകാതെ വന്നപ്പോൾ ഭഗവാൻ യജ്ഞാവതാരമായിട്ട് വന്ന ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കാണ് ചെയ്യുന്നത്. അങ്ങനെ ഭരണം നടത്താണ് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് ഭഗവാൻ ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കാനായിട്ട് യജ്ഞാവതാരമായിട്ട് വന്നു. അങ്ങനെ ആ പ്രപഞ്ച ഭരണം നടത്താണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഷ്ടമേ അഷ്ടമേ മേരുദേവ്യാൻ
तु सप्तैर्ज्ञाता ദർശയൻ ധർമ്മവീരാണാം സർവാശ്രമനമസ്കൃതം അഷ്ടമേ അഷ്ടമേരുദീര്യാം തു നാഭ്യജ്ഞാതപുരുക്രമഃ ദർശയൻ വർണ്ണവീരാണാം സർവാശ്രമനമസ്കൃതം ദർശയാൻ വർമ്മ ഹരേ കൃഷ്ണ. हरे कृष्ण हरे कृष्ण अष्टमे मेरुदेव्या तु नाभिर्ज्ञाता उरुक्रमः दर्शयन् वत्मधीराणां സർവാശ്രമാനമസ്കൃതം. അഷ്ടമേ എട്ടാം അവതാരം മേരുദേവ്യാം തു മേരുദേവിയുടെ ഗർഭപാത്രത്തിൽ പത്നിയുടെ നാഭി രാജാവ് ജാത ജനിച്ചു. ഉരുക്രമഃ സർവശക്തനായ ഭഗവാൻ ദർശയൻ ദൃശ്യമാക്കിയതിനാൽ പത്മ മാർഗം ധീരാണാം ശുദ്ധ സത്തകളുടെ സർവം ആശ്രമ ജീവിതക്രമങ്ങൾ നമസ്കൃതം ആദരിക്കപ്പെട്ടു. ഇനി അടുത്ത ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയുന്ന എട്ടാമത്തെ അവതാരം മഹാരാജാവ് നാഭിയുടെയും പത്നി മേരുദേവിയുടെയും പുത്രനായ ഋഷഭ രാജാവാണ് എട്ടാമത്തെ അവതാരം. അപ്പൊ ഭഗവാന്റെ എട്ടാമത്തെ അവതാരം ഋഷഭ രാജാവാണ് ഭഗവാന്റെ എട്ടാമത്തെ അവതാരമായിട്ട് പറയുന്നത്. നാഭിയുടെയും മേരുദേവിയുടെയും പുത്രനായിട്ടാണ് ഭഗവാൻ ഋഷഭ രാജാവായിട്ട് എട്ടാമത്തെ അവതാരം എടുക്കുന്നത്. ഈ അവതാരത്തിൽ ഭഗവാൻ പരിപൂർണതയുടെ പാത ദൃശ്യമാക്കി തരികയും എല്ലാ വർണ്ണാശ്രമ ധർമ്മത്തിലുള്ളവരാലും ആദരിക്കപ്പെടുകയും പൂർണ്ണ ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമായവരാൽ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. അപ്പോ ഋഷഭ രാജാവിന്റെ അവതാര ഉദ്ദേശം എന്തായിരുന്നു? ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാക്കി തരുന്നത് എങ്ങനെയാണെന്ന് കാണിക്കൽ. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം എങ്ങനെയായിട്ടാണ് നമ്മൾ പൂർണ്ണമായിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ എങ്ങനെ നമുക്ക് സാധിക്കും, പിന്നെ അതുപോലെ തന്നെ പരിപൂർണതയുടെ പാത ദൃശ്യമാക്കി തരാ, പരിപൂർണതയിലേക്ക് എങ്ങനെയാണ് പോകേണ്ടത്, അപ്പൊ അതിന്റെ പാത ദൃശ്യമാക്കി തരാ എന്നുള്ളതായിരുന്നു ആരുടെ ഉദ്ദേശം? അവതാരത്തിന്റെ ഋഷഭ രാജാവായിട്ട് ഭഗവാൻ അവതരിച്ചത്. ഭഗവാൻ പരിപൂർണതയുടെ പാത ദൃശ്യമാക്കി തരികയും എല്ലാ വർണ്ണാശ്രമ ധർമ്മത്തിലുള്ളവരാലും ആദരിക്കപ്പെടുകയും പൂർണ്ണ ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമായവരാൽ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. അപ്പം ഋഷഭ രാജാവായിട്ട് ഭഗവാൻ എട്ടാമത്തെ അവതാരം കൈക്കൊണ്ടു. നാഭിയുടെയും മേരുദേവിയുടെയും പുത്രനായിട്ടാണ് ഭഗവാൻ എട്ടാമത്തെ അവതാരം കൈക്കൊള്ളുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മാനവ സമുദായത്തെ ജീവിത നിലവാരവും പദവിയും അനുസരിച്ച് സ്വാഭാവികമായി 8ആയി തരംതിരിച്ചിരിക്കുന്നു. തൊഴിലനുസരിച്ചുള്ള 4 വിഭാഗങ്ങളും സാംസ്കാരിക പുരോഗതി അനുസരിച്ചുള്ള 4 വിഭാഗങ്ങളും. അപ്പോ 4 നമുക്കറിയാലേ, സമുദായത്തെ നമുക്ക് 4ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും, അങ്ങനെയാണ് 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളായിട്ട് തിരിച്ചിരിക്കുകയാണ്. അതാണ് ഒന്ന് പറഞ്ഞ തൊഴിലനുസരിച്ചുള്ള 4 വിഭാഗം, രണ്ടാമത്തത് സാംസ്കാരിക പുരോഗതി അനുസരിച്ച് 4 വിഭാഗങ്ങൾ. അതില് ഫസ്റ്റത്തെ പറയുന്നത് തീക്ഷണാശാലികളുടെ വിഭാഗം. തീക്ഷണാശാലികൾ എന്ന് പറയുന്നത് ആരാണ്? തീക്ഷണാശാലികൾ എന്ന് പറയുമ്പോ ബ്രാഹ്മണരെയാണ് പറയുന്നത്. അപ്പൊ ആദ്യത്തെ പറയുന്നത് ബ്രാഹ്മണര്. അധികാര വിഭാഗം ക്ഷത്രിയന്മാർ, വ്യവസായ വിഭാഗം വൈശ്യർ, വൈശ്യര്, പിന്നെ തൊഴിലാളി വിഭാഗം ശൂദ്രര് എന്നിവ കർമ്മം അനുസരിച്ചുള്ള 4 വിഭാഗങ്ങൾ. അപ്പൊ 4 വിഭാഗങ്ങൾ കർമ്മം അനുസരിച്ച് തീക്ഷണാശാലികളുടെ വിഭാഗം, അധികാര വിഭാഗം, വ്യവസായ വിഭാഗം, തൊഴിലാളി വിഭാഗം. അതാണ് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്നിവ ആത്മീയ സാക്ഷാത്കാര പാതയിലേക്കുള്ള സാംസ്കാരിക പുരോഗതിക്ക് അനുസരിച്ചുള്ള 4 ആശ്രമ വിഭാഗങ്ങൾ. അത് കഴിഞ്ഞിട്ട് 4 ആശ്രമങ്ങള് ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഇത് ആത്മീയ സാക്ഷാത്കാരത്തിലേക്കുള്ള പാതയാണ്. ഇതിൽ നമുക്കറിയണത് അതിലേക്കുള്ള വഴിയാണ് ഇതെല്ലാം. ആത്മീയ സാക്ഷാത്കാര പാതയിലേക്കുള്ള സാംസ്കാരിക പുരോഗതിക്ക് അനുസരിച്ച് 4 വിഭാഗങ്ങള്: ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം.
ഇവയിൽ സന്യാസ ജീവിതം ഏറ്റവും ശ്രേഷ്ഠമായിട്ട് കരുതുന്നു. അപ്പൊ ഈ 4 ആശ്രമ വ്യവസ്ഥകളില് സന്യാസമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് കരുതുന്നത്. മറ്റെല്ലാ വർണ്ണാശ്രമങ്ങളുടെയും വ്യവസ്ഥാപിത ആത്മീയ ആചാര്യൻ സന്യാസിയാകുന്നു. അപ്പൊ എല്ലാത്തിന്റെയും ആത്മീയ ആചാര്യനായിട്ട് നമ്മൾ ആരെ പറയുന്നത്? വർണ്ണാശ്രമ വ്യവസ്ഥകളുടെ ആത്മീയ ആചാര്യൻ സന്യാസിയാണ്. സന്യാസം എന്ന് പറയുന്നത് ഒരു പരിപൂർണതയിലേക്ക് എത്താനുള്ള ഒരു സ്റ്റെപ്പാണ് അല്ലെ. നമുക്കറിയാം മറ്റുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ കളഞ്ഞ് ലാസ്റ്റ് ഭഗവാനിലെ പ്രാപിക്കാനായിട്ട് ഉള്ളതാണ്. എന്താ പറയുക, ഫസ്റ്റ് ബ്രഹ്മചര്യം കഴിഞ്ഞു, ഗൃഹസ്ഥം കഴിഞ്ഞു, വാനപ്രസ്ഥം കഴിഞ്ഞിട്ടാണ് എവിടേക്ക് കിടക്കുന്നത്? സന്യാസത്തിലേക്ക് കിടക്കുന്നത്. പരിപൂർണ്ണ സന്യാസം എന്ന് വെച്ചാൽ പരിത്യാഗമാണത്, എല്ലാവരും ത്യജിക്കുകയാണ്. അപ്പൊ അതിന്റെ ആത്മീയാചാര്യനായിട്ട് നമ്മൾ സന്യാസിയാണ് പറയുന്നത് അല്ലെ. വ്യവസ്ഥാപിത ആത്മീയാചാര്യൻ സന്യാസിയാകുന്ന. സന്യാസ ആശ്രമത്തിലും പരിപൂർണതയിലേക്കുള്ള ഉന്നതിക്ക് 4 ഘട്ടങ്ങളുണ്ട്. അപ്പൊ സന്യാസത്തിലും തന്നെ എന്തുണ്ട്? 4 ഘട്ടങ്ങളായിട്ടാണ് പറയുന്നത്. ഒന്നാമത്തെ ഘട്ടം കുടീചകൻ, രണ്ടാമത്തെ ബഹുദകൻ, പരിവ്രാജകാചാര്യൻ, പരമഹംസൻ. അപ്പോ 4മത്തതാണ് നമ്മൾ പറഞ്ഞു ഈ വർണ്ണാശ്രമങ്ങളിൽ 4മത്തെ ആശ്രമത്തിൽ 4മത്തെ സന്യാസം. ആ സന്യാസത്തിൽ തന്നെ പല പല സ്റ്റേജസ് ഉണ്ട്. ആദ്യത്തേത് എന്താണ്? കുടീചകൻ എന്നാണ് പറയുന്നത്, ഫസ്റ്റത്തെ. ആ പരിത്യാഗത്തിൽ തന്നെ കുടീചകൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആശ്രമം ഉണ്ടാകും, പക്ഷെ എന്താണ്, ആശ്രമത്തിലായിരിക്കും താമസിക്കുന്നത്. വീടായിട്ട് കണക്ഷൻ ഉണ്ടാവില്ല, പക്ഷെ വീടിന്റെ അടുത്തായിരിക്കും ഒരു ആശ്രമം ഉണ്ടാകുന്നത്. അങ്ങനെ ഭിക്ഷയൊക്കെ എടുത്തിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ആണ് ലക്ഷ്യം ഉണ്ടാവുന്നത്. കുടീചകൻ. അത് കഴിഞ്ഞിട്ട് ബഹുദകനാവുമ്പോ എന്താണ്? ആ ഒരു ആശ്രമം ഉണ്ടാവില്ല, പക്ഷെ ഇങ്ങനെ സഞ്ചരിക്കായിരിക്കും, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സഞ്ചരിക്കും. പക്ഷെ എന്താണ്? വീടായിട്ടുള്ള കണക്ഷൻ ഉണ്ടാവില്ല. അവിടെയും ലക്ഷ്യം എന്താണ്? ആത്മീയമായിട്ടുള്ള കാര്യങ്ങള് മനസ്സിലാക്കാന്നുള്ളത്. അതാണ് പരിവ്രാജക ആചാര്യനാവുമ്പോ എന്താ ചെയ്യണം? ആചാര്യന്റെ ഒരു സ്ഥാനത്തേക്കും കൂടി എത്തി. മാത്രമല്ല ആ സന്യാസത്തിലേക്ക് കടന്നിട്ടുണ്ടാവും ആ ഒരു സ്റ്റേജിലെത്തുമ്പോ. അത് കഴിഞ്ഞിട്ട് പരമഹംസൻ എന്ന് പറഞ്ഞാല് ശരിക്കും ആരായിട്ട് മാറിയിട്ടുണ്ടാവും? ആ സന്യാസിയുടെ ലെവലിലേക്ക് എത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെയാണ് 4. അത് ലാസ്റ്റ് വേണമെങ്കിൽ പറഞ്ഞുതരാം ഞാൻ ഒന്നുകൂടി. പരമഹംസൻ എന്നിങ്ങനെ അഭിസംബോധന ചെയ്യുന്നു. പരിപൂർണതയുടെ അത്യുന്നതമായ അവസ്ഥ പരമഹംസന്റേതാകുന്നു. അപ്പൊ പരിപൂർണതയുടെ ആ ഒരു ലാസ്റ്റ് പൊസിഷൻ ആണ് എന്ത്? പരമഹംസൻ എന്ന് പറയുന്നത്. മറ്റെല്ലാവരാലും ഈ ജീവിത പദവി ആദരിക്കപ്പെടുന്നു. അപ്പൊ എല്ലാവരും ആദരിക്കുന്നതാണ് എന്ത്? ഈ പറഞ്ഞ ആ സന്യാസ ജീവിതം. മറ്റെല്ലാവരാലും ഈ ജീവിത പദവി ആദരിക്കപ്പെടുന്നു. നാഭി രാജാവിന്റെയും മേരുദേവിയുടെയും പുത്രനായ ഋഷഭദേവൻ ഭഗവത് അവതാരമാകുന്നു. അങ്ങനെ ഭഗവാന്റെ അവതാരമാണ് ആര്? ഋഷഭദേവൻ. അത് നാഭി രാജാവിന്റെ മകനും മേരുദേവിയുടെയും പുത്രനായിട്ടാണ് അദ്ദേഹം അവതരിക്കുന്നത്. അദ്ദേഹം തന്റെ പുത്രന്മാരോട് ഒരാളുടെ അസ്തിത്വത്തെ പവിത്രമാക്കുന്നതും ശാശ്വതവും നിത്യവികാസം പ്രാപിക്കുന്നതുമായ ആത്മീയ ആനന്ദ പദവി പ്രാപ്തമാക്കാൻ സഹായിക്കുന്നതുമായ തപസ്യയിലൂടെ പരിപൂർണതയുടെ പാത പിന്തുടരാൻ നിർദ്ദേശിച്ചു. അപ്പൊ അദ്ദേഹം തന്റെ പുത്രന്മാരോടും എന്താ പറഞ്ഞത്? അസ്തിത്വത്തെ പവിത്രമാക്കാനും ശാശ്വതമായിട്ടുള്ളതും നിത്യവികാസം പ്രാപിക്കുന്നതുമായിട്ടുള്ള ആത്മീയ ആനന്ദത്തിന്റെ ആ ഒരു പദവി അത് പ്രാപ്തമാക്കാനായിട്ട് സഹായിക്കുന്ന തപസ്യ, അതിന്റെ പരിപൂർണതയുടെ പാത പിന്തുടരാനാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഋഷഭ മഹാരാജാവിന്റെ അവതാരത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? അപ്പോ പരിപൂർണതയുടെ പാത കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ അവതാരോദ്ദേശം. സർവജീവാത്മാക്കളും സന്തോഷത്തിന് പിന്നാലെ പായുന്നു, എന്നാൽ ശാശ്വതവും അനന്തവുമായ ആനന്ദലബ്ധി എവിടെയെന്ന് ആർക്കും അറിയില്ല. അപ്പൊ എല്ലാവരും എന്തിന്റെ പിന്നാലെ പോകുന്നവരാണ്? നമുക്കറിയാം അല്ലെ, ആ സന്തോഷത്തിന്റെ പിന്നാലെ പോകുന്നവരാണ്. ശാശ്വതമായിട്ടുള്ളത് അല്ലെങ്കിൽ ആനന്ദപരമായിട്ടുള്ള ആനന്ദം നിറഞ്ഞ ഒരു സന്തോഷം, അനന്തമായിട്ടുള്ളത് അത് എവിടെയാണെന്നുള്ളത് ആർക്കും അറിയാനായിട്ട് സാധിക്കുന്നില്ല. മൂഢന്മാർ യഥാർത്ഥ ആനന്ദത്തിന് പകരമായി ഭൗതിക ഇന്ദ്രിയാസ്വാദനത്തെ ആരാഞ്ഞു ചെല്ലുന്നു. അപ്പൊ മൂഢന്മാർ എന്താ ചെയ്യുന്നത്? യഥാർത്ഥ ആനന്ദത്തിന് പകരം ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ ആസ്വാദനത്തെ ആരാഞ്ഞ് ചെല്ലാണ് ചെയ്യുന്നത്. എന്നാൽ അത്തരം മൂഢന്മാർ സന്തോഷം എന്ന് കരുതുന്ന സുഖങ്ങൾ പന്നികളും നായ്ക്കളും വരെ ആസ്വദിക്കുമെന്ന കാര്യം വിസ്മരിക്കുന്നു. അത്തരം ഇന്ദ്രിയാസ്വാദനം ഒരു മൃഗത്തിനും പക്ഷിക്കും അല്ലെങ്കിൽ നികൃഷ്ട ജീവിക്കും നിഷേധിക്കപ്പെടുന്നില്ല. അപ്പോ നമ്മൾ ചിന്തിക്കുന്നില്ല ഒരിക്കലും അല്ലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ മൂഢന്മാരെന്താ ചെയ്യുന്നത്? സന്തോഷമെന്ന് കരുതുന്ന മൂഢന്മാർക്ക് സന്തോഷമെന്ന് കരുതുന്ന ആ സുഖങ്ങള് നമ്മൾ മീൻസ് മനുഷ്യർക്ക് മാത്രമല്ല എല്ലാ മൃഗങ്ങൾക്കും പന്നികളും നായ്ക്കളും എല്ലാം ആസ്വദിക്കുന്നു എന്ന കാര്യം നമ്മൾ മറന്നു പോവുകയാണ്. അത്തരം ഇന്ദ്രിയാസ്വാദനം
ആർക്കും നിഷേധിക്കപ്പെടുന്നില്ല. മനുഷ്യർക്കും മൃഗങ്ങൾക്കും എല്ലാം ഒരുപോലെ തന്നെയാണ്. എല്ലാ ജീവിവർഗങ്ങൾക്കും മനുഷ്യൻ ഉൾപ്പെടെയുള്ളവർക്ക് അത്തരം ആനന്ദം അത്യധികമായിട്ട് ലഭിക്കുന്നു. എന്നാലും മനുഷ്യ ജീവിതം അത്തരം നിസാരമായ ആനന്ദത്തിനായി ഉദ്ദേശിച്ചുള്ളതല്ല. ആത്മീയ സാക്ഷാത്കാരത്താൽ നിത്യവും അനന്തമായ ആനന്ദം പ്രാപ്തമാക്കുക എന്നതാണ് മാനവ ജീവിത ലക്ഷ്യം. അപ്പൊ മാനവ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് നമ്മൾ മറക്കാണ്. നമ്മൾ എപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യം എന്താണ്? നമുക്കറിയാം എത്ര ജീവാത്മാക്കൾ എത്രയാണ്? 84 ലക്ഷം ജീവാത്മാക്കള്. അതിൽ 4 ലക്ഷം മനുഷ്യരാണ്, ബാക്കി 50 ലക്ഷം ജീവിവർഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അതില് ഇത്രയും ജീവിവർഗങ്ങളിൽ കൂടെ കടന്നു പോയിട്ടാണ് നമുക്ക് എന്ത് ജന്മം കിട്ടുന്നത്? മനുഷ്യന്റെ ജന്മം കിട്ടുന്നത്. അപ്പൊ അത്രയും എത്രയോ വർഷങ്ങള് നമ്മള് ഓരോ ജീവിയായിട്ട് അല്ലെ, നമ്മൾ ഓരോന്നായിട്ട് വന്ന് മനുഷ്യനിലേക്ക് നമ്മൾ എത്തുന്നത്. പക്ഷെ മനുഷ്യനിലേക്ക് എത്തുന്ന മനുഷ്യ ജീവിതത്തിന്റെ ഉദ്ദേശം എന്താണ്? ശരിക്കും ഭഗവാനെ പ്രാപ്തമാക്കാന്നുള്ളത്. നമ്മുടെ മാനവ ജീവിതത്തിന്റെ ലക്ഷ്യം, പരമമായ ധർമ്മം നമ്മൾ പറഞ്ഞു ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടി പ്രയത്നിക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ അത് മറന്നു പോകാണ് ചെയ്യുന്നത്. നമ്മള് അത് ചിന്തിക്കുന്നില്ല. കാരണം മനുഷ്യരെ പോലെ തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ആർക്ക് ചെയ്യാൻ സാധിക്കും? മൃഗങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും, പക്ഷികൾക്ക് ചെയ്യാൻ സാധിക്കും, എല്ലാ ജീവിവർഗങ്ങൾക്കും ചെയ്യാൻ സാധിക്കുന്ന അവർക്കും ആനന്ദമുണ്ട്, അവർക്കും സന്തോഷിക്കാനുണ്ട്, അവർക്കും ഭാര്യയുണ്ട്, കുടുംബമുണ്ട്, മക്കളുണ്ട്, വീടുണ്ട്, എല്ലാതും അവർക്കുണ്ടല്ലോ. നമ്മളെ പോലെ എല്ലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാത്തിനും അവരുടെ ആ ഒരു രീതി അനുസരിച്ച് അവർക്ക് എല്ലാതും ഉണ്ട്. അത് തന്നെ നമുക്കുണ്ട്. അപ്പൊ നമ്മളും അവരും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞാൽ ആ ഒരു 80 ലക്ഷം, ബാക്കിയില്ല 4 ലക്ഷം കഴിച്ചിട്ട് 80 ലക്ഷം ജീവിവർഗങ്ങളില് എങ്ങനെയാണോ നമ്മൾ ജീവിച്ചത് അതുപോലെ തന്നെയാണ് നമ്മൾ എപ്പോഴും ജീവിക്കുന്നത്, ഇപ്പോഴും ജീവിക്കുന്നത്. പക്ഷെ നമ്മൾ അത് ഒരിക്കലും ചിന്തിക്കുന്നില്ല. അത്രയും നിസ്സാരമായിട്ടാണ് നമ്മൾ എന്ത് കാണുന്നത്? നമ്മുടെ മനുഷ്യ ജന്മത്തെയും നമ്മൾ കാണുന്നത്. കാരണം ഇത്രയും ശ്രേഷ്ഠമായൊരു ജന്മമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്നോ നമുക്ക് ഈ ജീവിതത്തില് നമ്മൾ ചെയ്യേണ്ടത് ഭഗവത് സാക്ഷാത്കാരമാണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത അതേ കാര്യങ്ങൾ തന്നെ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്യാണ്. പക്ഷെ നമ്മളെ ശരീരത്തിന്റെ രൂപം എന്താണ്? ഒരു മനുഷ്യന്റേതാണെന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. കാരണം മൃഗങ്ങളായിരുന്നപ്പോഴും നമ്മൾ എന്താ ചെയ്യുന്ന? ഇന്ദ്രിയാസ്വാദനമായിരുന്നു നമ്മുടെ ലക്ഷ്യം. നമ്മൾ അത് ചെയ്തുകൊണ്ടിരുന്നു, നമ്മൾ അതില് സന്തോഷം കണ്ടെത്തിക്കൊണ്ടിരുന്നു. ഇന്നും നമ്മൾ എന്താ ചെയ്യുന്നത്? അത് തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആരും ചെയ്യുന്നുണ്ട്? എല്ലാ മൃഗങ്ങളും പക്ഷികളും എല്ലാ നികൃഷ്ട ജീവികളും അതെല്ലാത്തിനും ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷെ ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാനായിട്ട് മനുഷ്യജന്മത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളൊരു സത്യം നമ്മൾ മറന്നു പോകാണ് ചെയ്യുന്നത്. കാരണം ആത്മീയ സാക്ഷാത്കാരത്താൽ നിത്യവും അനന്തവുമായ ആനന്ദ പ്രാപ്തമാക്കുക എന്നതാണ് നമ്മുടെ മാനവ ജീവിത ലക്ഷ്യമെന്ന് നമ്മൾ വിസ്മരിച്ചു പോവുകയാണ്. നമ്മളത് ചെയ്യുന്നില്ല. സ്വമേധയ തപശ്ചര്യകൾ അനുഷ്ഠിക്കുകയും ഭൗതിക ആസ്വാദനങ്ങൾ വർജിക്കുകയും ചെയ്യുക വഴി ആത്മീയ സാക്ഷാത്കാരം നേടാം. അപ്പൊ സ്വമേധയാ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? തപശ്ചര്യകൾ അനുഷ്ഠിച്ചുകൊണ്ട്. ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. സ്വമേധയ തപശ്ചര്യകൾ അനുഷ്ഠിക്കുകയും ഭൗതിക ആസ്വാദനങ്ങൾ വർജിക്കുകയും വഴി ആത്മീയ സാക്ഷാത്കാരം നേടാം. അപ്പൊ ഭൗതിക ആസ്വാദന സംയമനം പരിശീലിച്ച ഒരാളെ ധീരൻ അഥവാ ഇന്ദ്രിയങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്തവൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ആസ്വാദനത്തിന് നിയന്ത്രണം പരിശീലിച്ച ഒരു വ്യക്തിയെ നമുക്കറിയാം ധീരൻ എന്ന് വിളിക്കില്ല. അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്നുണ്ട് ഉത്തമാധികാരി എന്നൊക്കെ നമുക്ക് പറയും, അല്ലെങ്കിൽ മഹാത്മാക്കള്, അവരെയാണ് ധീരൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തി, പ്രക്ഷുബ്ധനാകാത്തവൻ ഇന്ദ്രിയങ്ങൾ കൊണ്ട് എന്ന് വിശേഷിപ്പിക്കുന്നു. ധീരന്മാർക്ക് മാത്രമേ സന്യാസം സ്വീകരിക്കാനാവൂ എന്ന് മാത്രമല്ല, അവർ ക്രമേണ സമൂഹത്തിലെ സർവരാലും പൂജിക്കപ്പെടുന്ന പരമഹംസ പദവിയിലേക്ക് ഉയരുകയും ചെയ്യുന്നു. അപ്പൊ ധീരന്മാർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? സന്യാസം സ്വീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് മാത്രമല്ല, അപ്പൊ അവര് ഏത് പദവിയിലേക്ക് ഉയർത്തപ്പെടാണ് ചെയ്യുന്നത്? പരമഹംസൻ എന്ന പദവിയിലേക്ക്. അതായത്
സന്യാസത്തിലെ തന്നെ 4ാമത്തെ ഘട്ടം, ലാസ്റ്റ് ഘട്ടം നമുക്ക് പറയാം. ആ പരമഹംസ പദവിയിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. ഈ ദൗത്യത്തെ ഋഷഭ രാജാവ് പ്രചരിപ്പിച്ചു. അപ്പൊ ഇത് പ്രചരിപ്പിക്കാനാണ് ആര് അവതരിച്ചത്? ഭഗവാൻ ഋഷഭ രാജാവായിട്ട് അവതരിക്കുന്നത്. അങ്ങനെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം ഭൗതികമായ ശാരീരിക ആവശ്യതകളിൽ നിന്നും പൂർണ്ണമായും അകന്നുന്നു. അങ്ങനെ അദ്ദേഹം എന്താണ്, ഭൗതികമായിട്ടുള്ള ശരീരത്തിന്റെ ആവശ്യങ്ങൾ അതിൽ നിന്നും പൂർണ്ണമായിട്ട് മാറി നിന്ന് ഈ ഘട്ടം മൂഢന്മാരാൽ അനുകരിക്കാനാകാത്ത എന്നാൽ എല്ലാവരാലും പൂജിക്കപ്പെടുന്ന അപൂർവമായ ഒരു അവസ്ഥയാകുന്നു. അപ്പൊ ഈ ഒരു ഘട്ടം എന്ന് പറയുന്നത്, അതായത് പരമഹംസ പദവിയിലെ സന്യാസത്തിന്റെ ആ ഒരു ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്, നമുക്ക് ആ ഒരു ഘട്ടം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് അനുകരിക്കാൻ സാധിക്കാത്തതാണ്. കാരണം ആ ഒരു സ്റ്റേജിൽ എത്തിയാൽ മാത്രമേ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് 4ാമത്തെ ഘട്ടം, പരമഹംസ പദവി. ആ പദവിയിലേക്ക് അപ്പൊ അത് അനുകരിക്കാനാവാത്ത, എല്ലാവരാലും പൂജിക്കപ്പെടുന്ന ഒരു അപൂർവ അവസ്ഥയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഈ പരമഹംസ പദവി എന്ന് പറയുന്നത്. അപ്പൊ ഋഷഭ രാജാവായിട്ട് ഭഗവാൻ അവതരിച്ചത് എന്തിനായിരുന്നു? എന്തിനു വേണ്ടിയിട്ടാണ് അവതരിച്ചത്? ഒന്ന്, ഇന്ദ്രിയ നിയന്ത്രണങ്ങൾ, എങ്ങനെയാണ് പൂർണ്ണമായിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം. അതുപോലെ തന്നെ എന്തെന്ന ലക്ഷ്യം? പരിപൂർണതയുടെ പാത. അത് എങ്ങനെയാണെന്ന്, എവിടെയാണ്, എങ്ങനെയാണെന്ന് ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആരായിട്ട് അവതരിച്ചത്? ഋഷഭദേവനായിട്ട് അവതരിച്ചത്. അടുത്തത് ശ്ലോകം 14. ഋഷി ഫിര്യാചിതോ ഭേജേ നവമം പാർത്ഥിവം ബഭുഃ ദുഗ്ധേ മാമേ മോഷധീർവിപ്ര സേനായം സാ ഉഷത്തമാം. ഋഷിഭിര്യാചിതോ ഭേജേ നവമം പാർത്ഥിവം ബഭുഃ ദുഗ്ധേ മാമോഷധീർവിപ്ര സേനായം സാ ഉഷത്തമഃ. വായിച്ചോളൂ. ഓം നമോ ഭഗവതേ ഹരേ കൃഷ്ണ. ഋഷിമാരാൽ യാചിത പ്രാർത്ഥിക്കിയാൽ, ഭേജേ സ്വീകരിച്ചു, നവമം 9, പാർത്ഥിവം, ഒരു മിനിറ്റ്, ഒരു ഡിസ്റ്റർബ് ആണ്. പാർത്ഥിവം ഭൂമിയുടെ ഭരണകർത്താവ്, അതായത് രാജാവ്. വപുഃ ശരീരം. ദുഗ്ധ പാൽ, കറക്കൽ. ഇമാം ഇവയൊക്കെ. ഔഷധി ഭൗമോൽപ്പന്നങ്ങൾ. വിപ്രഹ അല്ലയോ ബ്രാഹ്മണന്മാരെ. തേന വഴിയെ. അയം ഈ. സഹ അവൻ. ഉഷത്തമ മനോഹരമായി ആകർഷിക്കുന്ന, അതായത് ആകർഷകമാം വിധം മനോഹരമായിട്ടുള്ള. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. അപ്പോ അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠരെ. ഇനി എത്രാമത്തെ അവതാരാണ്? നവമം അല്ലെ? നവമല്ല പറഞ്ഞ 9ാമത്തെ അവതാരം. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠരെ, സന്യാസിമാരുടെ പ്രാർത്ഥനയാൽ 9ാമത്തെ അവതാരത്തിൽ ഭൂമിയെ സംസ്കരിച്ച് നിരവധി ഉൽപ്പന്നങ്ങൾ വിളവ് ചെയ്യിച്ച ഭഗവാൻ ഒരു രാജാവിന്റെ രാജാവാണ്. രാജാവായിട്ട് വരും, പൃഥ്വ രാജാവായിട്ടാണ് വരുന്നത്. ശരീരം സ്വീകരിച്ചു. അക്കാരണത്താൽ ഭൂമി മനോഹരവും ആകർഷകവുമായി തീർന്നു. അപ്പൊ ഭഗവാന്റെ 9ാമത്തെ അവതാരം ആരാണ്? പൃഥ്വി മഹാരാജാവായിട്ടാണ് അവതരിക്കുന്നത്. എന്തായിരുന്നു അവതാര ഉദ്ദേശം? ഭൂമിയെ സംസ്കരിച്ച് നിരവധി ഉൽപ്പന്നങ്ങൾ വിളവ് ചെയ്യിച്ച് ഭഗവാനാണ്. അങ്ങനെ ഭൂമിയെ ഏറ്റവും മനോഹരവും ആകർഷകവുമാക്കി തീർക്കുക, അതായിരുന്നു അവരുടെ അവതാര ഉദ്ദേശം. പൃഥു മഹാരാജാവിന്റെ അവതാര ലക്ഷ്യം വന്നത്. അപ്പൊ പൃഥു മഹാരാജാവ് അവതരിക്കുന്നത് 9ാമത്തെ അവതാരമായിട്ടാണ്. ഭഗവാന്റെ 9ാമത്തെ അവതാരമാണ് പൃഥു മഹാരാജാവ്. അദ്ദേഹം അവതരിക്കാൻ കാരണം സന്യാസിമാരുടെ പ്രാർത്ഥന കൊണ്ടാണ് അദ്ദേഹം അവതരിക്കുന്നത്. ബ്രാഹ്മണ ശ്രേഷ്ഠരെ, സന്യാസിമാരുടെ പ്രാർത്ഥനയാൽ 9ാമത്തെ അവതാരത്തില് ഭൂമിയെ സംസ്കരിച്ച് നിരവധി ഉൽപ്പന്നങ്ങൾ വിളവ് ചെയ്യിച്ച ഭഗവാൻ ഒരു രാജാവിന്റെ, അതായത് പൃഥു രാജാവിന്റെ ശരീരം സ്വീകരിച്ചു. അക്കാരണത്താൽ ഭൂമി മനോഹരവും ആകർഷകവുമായി തീർന്നു. അപ്പൊ പൃഥു മഹാരാജാവായിട്ട് അവതരിക്കുന്നത് സന്യാസിമാരുടെ പ്രാർത്ഥന കൊണ്ടാണ് ആ ഒരു അവതാരം വരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ലക്ഷ്യം, അവതാര ഉദ്ദേശം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൂമിയെ സംസ്കരിച്ച് നിരവധി ഉൽപ്പന്നങ്ങൾ വിളവ് ചെയ്യിക്കുക, ഭൂമിയെ ഏറ്റവും മനോഹരമായും ആകർഷകവുമാക്കി തീർക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അതിന് കാരണമുണ്ട്, നമുക്ക് പറയാം. ഭാവാർത്ഥം: പൃഥു മഹാരാജാവിന്റെ ആഗമനത്തിന് മുൻപ് മുൻ രാജാവിന്റെ
അതായത് പൃഥു മഹാരാജാവിന്റെ അച്ഛൻ പിതാവിന്റെ ദുർവൃത്തമായ ജീവിതം നിമിത്തം ദുർഭരണം എന്ന മഹാനാശമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. തീക്ഷണാശാലികളായ വ്യക്തിഗണങ്ങൾ ഭഗവാന്റെ അവതാരത്തിനായി പ്രാർത്ഥിച്ചു എന്ന് മാത്രമല്ല, മുൻ രാജാവിനെ സിംഹാസന ഭ്രഷ്ടനാക്കുകയും ചെയ്തു. പ്രജകളുടെ സർവക്ഷേമവും സംരക്ഷണവും പരിപാലിക്കുക എന്നത് രാജാവിന്റെ കർത്തവ്യമാകുന്നു. തന്റെ കർത്തവ്യ നിർവഹണത്തിൽ രാജാവിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഉപേക്ഷ എപ്പോഴെങ്കിലും ഉണ്ടായാൽ വിവേകവർഗത്തിൽ ചേർന്ന വ്യക്തികൾ നിശ്ചയമായും അദ്ദേഹത്തെ സിംഹാസന ഭ്രഷ്ടനാക്കണം. എങ്കിലും പൊതുജനക്ഷേമാർത്ഥമായ നിരവധി കർത്തവ്യങ്ങൾ ഉള്ളതാകയാൽ ദീക്ഷണാശാലി ഗണത്തിലുള്ളവർ രാജകിരീടം കൈകാളുകയില്ല. രാജകിരീടം കൈവശപ്പെടുത്തുന്നതിന് പകരം അവർ ഭഗവത് അവതാരത്തിനായി പ്രാർത്ഥിച്ചതിനാൽ ഭഗവാൻ സ്വയം മഹാരാജാവ് പൃഥുവായി അവതരിച്ചു. യഥാർത്ഥ വിവേകി തലത്തിൽപ്പെട്ടവർ അഥവാ യോഗ്യരായ ബ്രാഹ്മണർ ഒരിക്കലും രാഷ്ട്രീയ പദവികൾ മോഹിക്കാറില്ല. പൃഥു മഹാരാജാവ് നിരവധി ഭൗമോൽപ്പന്നങ്ങൾ ഉത്ഖനനം ചെയ്തെടുക്കുകയും അപ്രകാരം ഒരു ഉത്തമ രാജാവായി പ്രജകളെ സന്തോഷിപ്പിച്ചുവെന്ന് മാത്രമല്ല, ഭൂമിയെ ആകെ മനോഹരവും ആകർഷകവുമാക്കി തീർക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാൻ പൃഥു മഹാരാജാവായിട്ട് അവതരിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ അവതാരത്തിന്റെ കാരണം പറയുന്നത് എന്താണ്? പൃഥു മഹാരാജാവിന്റെ ആഗമനത്തിന് മുൻ രാജാവിന്റെ, അതായത് പൃഥു മഹാരാജാവിന്റെ അച്ഛൻ, അദ്ദേഹത്തിന്റെ അച്ഛൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനത്തെ ഒരു വ്യക്തിയെന്ന് പറഞ്ഞാൽ ദുർവൃത്തമായ ജീവിതം അല്ലെ ദുർഭരണം നടത്തിയൊരു ഒരു രാജാവായിരുന്നു ആര്? പൃഥു മഹാരാജാവിന്റെ അച്ഛൻ. അപ്പൊ ആ പൃഥു മഹാരാജാവിന്റെ അച്ഛൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും മോശപ്പെട്ട സ്വഭാവത്തിലുള്ള ഒരു വ്യക്തിയായിരുന്നു. എല്ലാ തരത്തിലുള്ള ചീത്ത സ്വഭാവങ്ങളും ആർക്കുണ്ടായിരുന്നു? ഇദ്ദേഹത്തിന്റെ അച്ഛനുണ്ടായിരുന്നു. വേണ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പൃഥു മഹാരാജാവിന്റെ അച്ഛന്റെ പേര്. അപ്പോ അദ്ദേഹത്തിന്റെ ആ ഭരണം, അദ്ദേഹത്തെ എല്ലാവരും എന്താണ് ഭഗവാൻ ആരാധിക്കുന്ന പോലെ അദ്ദേഹത്തെ എല്ലാവരും ആരാധിക്കണം, എല്ലാവരും ബഹുമാനിക്കണം. അതേപോലെ തന്നെ എല്ലാതും അദ്ദേഹത്തിന്റെ രീതിയിൽ ചെയ്യാ എന്നുള്ളതായിരുന്നു ആര് പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്? ഈ വേണ രാജാവ് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ എല്ലാവരെയും പുച്ഛിക്കുന്ന, ഒരാൾക്കും ഒരു വില കൊടുക്കാത്ത അങ്ങനത്തെ ഒരു രാജാവായിരുന്നു ആര്? ഈ വേണ, അതായത് പൃഥു മഹാരാജാവിന്റെ അച്ഛൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ഭരണ നിമിത്തം എന്താണ്? അവിടെ എല്ലാവർക്കും പ്രശ്നങ്ങളാണ് അല്ലെ. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ശപിക്കുകയാണ് ചെയ്യുന്നത് ആ രാജാവിനെ. ഈ ഋഷിമാരും ഈ രാജാവിനെ എല്ലാവരും ശപിക്കും. ആ ശാപം നിമിത്തം ആ രാജാവ് മരണപ്പെടും. ആ രാജാവ് മരിച്ചു പോകുമ്പോ നമുക്ക് പറഞ്ഞില്ലേ, എത്രയും ദുഷിച്ച സ്വഭാവങ്ങളുള്ള ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ആ രാജാവ് മരണപ്പെട്ടു. പക്ഷെ എന്താണ്? ആ രാജ്യം ഭരിക്കാൻ വേറെ ആരും ഇല്ല പിന്നെ. അപ്പൊ അങ്ങനെ വന്ന സമയത്ത് എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ രാജാവിന്റെ ഭൗതിക ശരീരം എന്താണ് ചെയ്യുന്നത്? സംസ്കരിക്കുന്നത്, കടഞ്ഞെടുക്കാന്ന് പറയില്ല, അല്ലെങ്കിൽ ഖനനം ചെയ്യുന്നത് അല്ലെ. അങ്ങനെ അത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവര് പ്രാർത്ഥനകളാലും കുറെ മന്ത്രങ്ങളാലും ഒക്കെ കൊണ്ട് ഈ ശ്രേഷ്ഠ ഋഷിമാര് അദ്ദേഹത്തിന്റെ ശരീരത്തിന് ഖനനം ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ ഫസ്റ്റ് എന്താണ് തൊടഭാഗമാണ് ഫസ്റ്റ് ചെയ്യുന്നത്. ആദ്യം തൊട ചെയ്യുമ്പോ ആ തൊടയിൽ നിന്ന് എല്ലാ ദുഷിച്ച സ്വഭാവങ്ങളും കൂടി ഉൾക്കൊണ്ടുകൊണ്ട്, ആ ശരീരത്തിലെ എല്ലാ ദുഷിച്ച സ്വഭാവങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു രാക്ഷസനാണ് ആദ്യം വരുന്നത്. ആ രാക്ഷസൻ നിഷാദൻ എന്ന് പറഞ്ഞ ഒരു അസുരൻ ആണ് വരുന്നത്, രാക്ഷസ രൂപത്തിൽ വരുന്നത്. അപ്പൊ എല്ലാ ചീത്ത സ്വഭാവങ്ങളും അയാളിലേക്കാണ് വരുന്നത്. അതിനുശേഷം വീണ്ടും മന്ത്രങ്ങൾ കൊണ്ട് ഇവര് വീണ്ടും ഈ സന്യാസി ശ്രേഷ്ഠന്മാര് അവര് പ്രാർത്ഥനകളും മന്ത്രങ്ങളൊക്കെ കൊണ്ട് വീണ്ടും ആ ഭൗതിക ശരീരത്തില് കടഞ്ഞെടുക്കുമ്പോ കൈകളിൽ നിന്നാണ് ആരവതരിക്കുന്നത്? ഭഗവാൻ അവതരിക്കുന്നത്. പൃഥു മഹാരാജാവായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. അങ്ങനെ അപ്പൊ എന്താണ്? എല്ലാ ചീത്ത സ്വഭാവങ്ങളൊക്കെ പോയി നല്ല സ്വഭാവത്തിലുള്ളൊരു രാജാവായിട്ടാണ് ആര് വരുന്നത്? ഭഗവാൻ പൃഥുവായിട്ട് അവതരിക്കുന്നത്. അങ്ങനെ നമുക്ക് അത്രയും നാള് ആ രാജാവിന്റെ ഭരണത്തിൽ എന്താണ് നമുക്കറിയാം, അന്നത്തെ സമയത്തൊക്കെ യജ്ഞങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ ആ രാജ്യത്തിന്റെ ആ ഒരു ഉന്നമനത്തിന് വേണ്ടി ചെയ്യേണ്ട യാതൊരു കാര്യങ്ങളും ആര് ചെയ്തിട്ടുണ്ടായിരുന്നില്ല? പൃഥ്വിരാജാവിന്റെ അച്ഛൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ആ രാജ്യം എങ്ങനെയായിട്ടുണ്ടാവും? എല്ലാ രീതിയിലും നശിച്ചു പോയിട്ടുണ്ടാവും അല്ലെ, ഒന്നും ഇല്ലാതെ. കാരണം യജ്ഞങ്ങൾ ചെയ്ത് ദേവന്മാരൊക്കെ സന്തോഷിപ്പിക്കുമ്പോഴാണ് നമുക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും കിട്ടുന്നത്. അപ്പൊ അങ്ങനെയൊന്നും കിട്ടാതെ ഭൂമിയില് ഒന്നും ഇല്ലാത്തൊരവസ്ഥ, ആ ഒരു അവസ്ഥയിലാണ് പൃഥു അവതരിക്കുന്നത്.
അങ്ങനെ ആ പൃഥു മഹാരാജാവാണ് പിന്നെ അതിനുശേഷം ആ ഭൂമിയെ വീണ്ടെടുക്കുന്നത്, എല്ലാ ഉൽപ്പന്നങ്ങളും ഒക്കെ ചെയ്യാനും അങ്ങനെ ഒരു നല്ലൊരു മനോഹരമായിട്ടുള്ള ആയിട്ടുള്ള ഒരു ഭൂമിയാക്കി മാറ്റുന്നത് അതിനുശേഷം പൃഥു മഹാരാജാവാണ്. അപ്പൊ അതുകൊണ്ടാണ് പൃഥു മഹാരാജാവ് അവതരിച്ചത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണെന്ന് പറയുന്നത്? ഭൂമിയെ മനോഹരവും ആകർഷകവുമാക്കി തീർക്കാനായിട്ട്, ഭൂമി സംസ്കരിച്ച് നിരവധി ഉൽപ്പന്നങ്ങൾ വിളവ് ചെയ്യിച്ച് ആ ഭൂമിയെ മനോഹരമാക്കി തീർക്കാൻ. ഈ കുറച്ചും കൂടി പറയുകയാണെങ്കിൽ ഉണ്ട്, ഭൂമി ഒളിക്കുന്നതും പിന്നെ കണ്ടുപിടിക്കുന്നതും അങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ട്, അത് വരുണ്ടാവും ഇനി ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട്. അങ്ങനെയാണ് പൃഥു മഹാരാജാവിന്റെ അവതാരം ഭഗവാൻ പൃഥ്വിരാജാവായിട്ട് അവതരിക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ഇതിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. രൂപം സാജ് ജഹൃഹേ മത്സ്യം ചാക്കുക്ഷോധാതി സംപ്ലവേ നാവ്യാരോപ്യ മഹിമായം പാൽവൈവസ്വതം മനും. വായിച്ചോളൂ സമയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രൂപം അവൻ, ജഗ്രഹേ സ്വീകരിച്ചു, മത്സ്യമായി, ചക്ഷുഷ ഉതതി ജലം, സംപ്ലവേ വെള്ളപ്പൊക്കം പ്രളയം, നാവി ചെറിയ കപ്പലിൽ അതായത് വഞ്ചിയിൽ, ആരോപ്യ പരിരക്ഷിച്ചു കൊണ്ടിരുന്നു, മഹി പൃഥ്വി മ്യാം വിലയിപ്പിച്ചു, അപാൽ സംരക്ഷിച്ചു, വൈവസ്വത മനു മാനവ പിതാവ് മനു. വിവർത്തനം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ചക്ഷുഷ മനുവിന്റെ കാലഘട്ടത്തിന് ശേഷമുള്ള സമ്പൂർണ്ണ പ്രളയത്തിൽ സമഗ്ര ലോകവും ജലത്തിൽ ആഴ്ത്തപ്പെട്ടപ്പോൾ ഭഗവാൻ മത്സ്യാവതാരം സ്വീകരിക്കുകയും വൈവസ്വത മനുവിനെ ഒരു വഞ്ചിയിലാക്കി ജലപ്പരപ്പിൽ തന്നെ പരിരക്ഷിക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാന്റെ അടുത്ത അവതാരം വരുന്നതാണ് ഏതാണ്? മത്സ്യാവതാരം. ആയിട്ട് അവതാരം എടുക്കണം. അപ്പൊ നമ്മള് അറിവില് മത്സ്യം ഫസ്റ്റത്തെ അവതാരാണ് അല്ലെ. പക്ഷെ ഇവിടെ എത്രാമത്തെ അവതാരമായിട്ടാ പറയുന്നത് മത്സ്യാവതാരം വരുന്നത്? 10-11 അല്ലെ. 10 മത്സ്യാവതാരം വരുന്നത് ഭഗവാന്റെ മത്സ്യാവതാരം എന്തിനാ വന്നത്? നമുക്കറിയാം ബ്രഹ്മാവിന്റെ ഓരോ ദിവസത്തിലും നമുക്കറിയാം പ്രളയം സംഭവിക്കുന്നുണ്ട് അല്ലെ. ബ്രഹ്മാവിന്റെ ഓരോ കാലഘട്ടത്തില് പ്രളയം സംഭവിക്കുന്നുണ്ട്. അപ്പൊ ആ പ്രളയം സംഭവിക്കുന്ന സമയത്ത് എന്താണ്? എല്ലാതും നശിക്കും. അതായത് വെള്ളപ്പൊക്കം വന്നെല്ലാം നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഓരോ കാലഘട്ടം കഴിയുമ്പോൾ പ്രളയം സംഭവിക്കും. അപ്പൊ ആ പ്രളയം സംഭവിക്കുമ്പോ ഈ വൈവസ്വത മനുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ആരായിട്ട് അവതരിക്കുന്നത്? മത്സ്യമായിട്ട് അവതരിക്കുന്നത്. പ്രളയത്തില് വൈവസ്വത മനുവിനെ രക്ഷിക്കാനാണ് ഭഗവാൻ ഏത് അവതാരം കൈക്കൊള്ളുന്നത്? മത്സ്യാവതാരം കൈക്കൊള്ളുന്നത്. സമ്പൂർണ്ണ പ്രളയത്തിൽ സമഗ്ര ലോകവും ജലത്തിൽ ആഴ്ത്തപ്പെട്ടപ്പോൾ മത്സ്യാവതാരം സ്വീകരിക്കുകയും വൈവസ്വത മനുവിനെ ഒരു വഞ്ചിയിലാക്കി ജലപ്പരപ്പിൽ തന്നെ പരിരക്ഷിക്കുകയും. ഭാവാർത്ഥം. ഓരോ മനുവിനും ശേഷവും ഉന്മൂലനം സംഭവിക്കണമെന്നില്ലെന്ന് യഥാർത്ഥ വ്യാഖ്യാതാവായ ശ്രീധര സ്വാമികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഓരോ മനുവിന് ശേഷം ഉന്മൂലനം സംഭവിക്കണമെന്നില്ലെന്ന്. അപ്പൊ ചില സമയത്ത് ഓരോ മനുവിന്റെ ശേഷവും കഴിയുമ്പോഴും എന്താ പറഞ്ഞത്? ഉന്മൂലനം സംഭവിക്കണമെന്നില്ലെന്ന് യഥാർത്ഥ ഭാഗവത വ്യാഖ്യാതമായിട്ടുള്ള ശ്രീധര സ്വാമികൾ അഭിപ്രായപ്പെടുന്നു. എങ്കിലും ചാക്ഷുഷ മനുവിന്റെ കാലശേഷം സംഭവിച്ച ഈ പ്രളയം നമ്മളിപ്പോ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. 14 മനുക്കളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതില് ചാക്ഷുഷ മനുവിന്റെ കാലശേഷം സംഭവിച്ച ഈ പ്രളയം സത്യവ്രതന് ചില അത്ഭുതങ്ങൾ കാട്ടിക്കൊടുക്കാനായി ഉണ്ടായതാകുമെന്ന് അഭിപ്രായപ്പെടുന്നു. അപ്പൊ അതിനുശേഷം വന്ന ആ പ്രളയത്തിൽ എന്താ സംഭവിക്കുന്ന? സത്യവ്രതൻ നമ്മളെ വൈവസ്വത മനുവാണ് ചില അത്ഭുതങ്ങൾ കാട്ടിക്കൊടുക്കാനായിട്ട് ഉണ്ടായതാകാമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ വിഷ്ണു ധർമ്മോത്തരം, മർക്കണ്ഡേയ പുരാണം, ഹരിവംശം തുടങ്ങിയ ആധികാരിക ധർമ്മശാസ്ത്രങ്ങളിൽ ഓരോ മനുവിന് ശേഷവും സദാ പ്രളയം സംഭവിക്കുമെന്ന് സുവ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നതായി സ്പഷ്ടമായ തെളിവ് സഹിതം ശ്രീ ജീവഗോസ്വാമി പ്രസ്താവിക്കുന്നു. അപ്പൊ
പക്ഷെ ഇത്തരത്തിൽ ഈ പുരാണങ്ങൾ വിഷ്ണു ധർമ്മോത്തരം, മാർക്കണ്ഡേയ പുരാണം, ഹരിവംശ പുരാണം അതിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഓരോ മനുവിന്റെ ശേഷവും കാലയളവിന് ശേഷവും എന്ത് സംഭവിക്കുന്നുണ്ട്, സാധാ പ്രളയം സംഭവിക്കുന്നുണ്ടെന്നുള്ളത് വ്യക്തമായിട്ട് തെളിവ് സഹിതം ആര് പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ ജീവഗോസ്വാമി പ്രസ്താവിച്ചിരിക്കുകയാണ്. ശ്രീ വിശ്വനാഥ ചക്രവർത്തി ശ്രീ ജീവഗോസ്വാമിയെ പിന്താങ്ങുകയും ഓരോ മനുവിന് ശേഷമുള്ള ഈ പ്രളയത്തെ ഭഗവതാമൃതത്തിൽ നിന്നുള്ള ഉദ്ധരണികൾക്ക് ആധികാരികമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഇവയ്ക്ക് പുറമെ ഭഗവത് ഭക്തനായ സത്യവ്രതനോട് പ്രത്യേക പ്രീതി കാട്ടാനായി ഈ വിശേഷ കാലഘട്ടത്തിൽ ഭഗവാൻ സ്വയം അവതാരം എടുത്തു. അപ്പോ ഭഗവാൻ മത്സ്യാവതാരം ഭഗവാൻ എടുത്ത് എന്തിനാണ്, ഈ വൈവസ്വത മനുവിന് സത്യവ്രതനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, വഞ്ചിയിലാക്കി ജലപരപ്പിൽ നിന്നും പരിരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഏത് അവതാരം കൈക്കൊണ്ടത്, മത്സ്യാവതാരം കൈക്കൊണ്ടത്. 16-ാമത്തെ കൂടി നിർത്താം. സുരാണാമുതി മന്ദരാചലം തദ്രേകം കമണ്ഡരൂപേണ പൃഷ്ട ഏകാദശേ വിഭു. ഹരേ കൃഷ്ണ. സുരാസുരാണാം മഗ്നതാം മന്ദരാചലേകരൂപേണ ഏകാദശേ വിഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുര ആസ്തികർ ഈശ്വര വിശ്വാസികള്, അസുരണാം നാസ്തികർ നിരീശ്വരവാദികൾ അസുരന്മാര്, ഉദ്ധതി സാഗരത്തിൽ, മഥനം കടയുക, മന്ദരാചലം മന്ദരപർവ്വതം, ധദ്രേ താങ്ങി നിർത്തുക വഹിക്കുക, കമഥ കൂർമ്മം, രൂപേണ രൂപത്തിൽ, പൃഷ്ഠേ പുറംതോട് അതായത് വൽക്കം, ഏകാദശേ ശ്രേണിയിലെ 11ാമത്, വിപുഹു ശ്രേഷ്ഠ. അപ്പൊ ഭഗവാൻ 11ാമത്തെ അവതാരം കൈക്കൊണ്ടതായിട്ട് പറയാണ് ഇവിടെ. ഏതാണ്? കൂർമ്മമായിട്ട് അല്ലെ, കൂർമ്മമായിട്ട് 11ാമത്തെ അവതാരം ഭഗവാൻ കൈക്കൊണ്ട്. 11ാം അവതാരത്തിൽ ഭഗവാൻ കൂർമ്മരൂപം എടുക്കുകയും അസുരന്മാർക്ക് കടകോലായി ഉപയോഗിച്ച മന്ദര പർവ്വതത്തിന് ആധാരകീലമായി തന്റെ വൽക്കം പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ഭഗവാന്റെ 11ാമത്തെ അവതാരാണ് കൂർമ്മം. കൂർമ്മരൂപത്തില് ഭഗവാൻ അസുരന്മാരുടെയും സുരന്മാരുടെയും സുരാസുരന്മാർ കടക്കോലായി ഉപയോഗിച്ച മന്ദര പർവ്വതത്തിന് ആധാരകീലായിട്ട് തന്റെ വൽക്കം പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. അത് മന്ദര പർവ്വതത്തിന് നമുക്കറിയാം, അത് ഒരു കയറ് വേണല്ലേ നമുക്ക് ഇത് നടത്താനായിട്ട്. പാലാഴി മഥനം നടത്തുന്ന സമയത്താണല്ലോ ഭഗവാൻ കൂർമാവതാരം എടുക്കുന്നത്. അപ്പൊ എന്താണ്, അതിന് വാസുകിയാണ് എടുക്കുന്നത്. അപ്പൊ വാസുകി പാമ്പാണ്. അപ്പൊ എന്താണ്, അത് വഴിക്ക് പോകുമ്പോ ആ മന്ദരപർവ്വതം എവിടേക്ക് പോകും, താഴ്ത്തിക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ആ മന്ദരപർവ്വതത്തിനെ ഉയർത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ ആരായിട്ട് അവതരിക്കുകയാണ്, കൂർമായിട്ട് അവതരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മന്ദരപർവ്വതത്തിനെ പൊക്കി നിർത്താൻ വേണ്ടിയിട്ട് കൂർമാവതാരത്തിൽ ഭഗവാൻ വരികയാണ് ചെയ്യുന്നത്. ഭാവാർത്ഥം: അമൃതപാനം ചെയ്ത് അമർത്യരാകുവാനായി ഒരിക്കൽ ആസ്തികരും നാസ്തികരും ചേർന്ന് അമൃതലബ്ധിക്കായി സാഗരം കടയുന്ന ഉദ്യമത്തിൽ ഏർപ്പെട്ടു. അതിനായി ഭഗവത് അവതാരമായ കൂർമ്മത്തിന്റെ വൽക്കത്തെ സാഗരത്തിൽ മന്ദര പർവ്വതത്തെ വഹിക്കുന്ന ആധാരകീലമായും പർവ്വതത്തെ കടക്കോലായും ഉപയോഗിച്ചു. അപ്പോ ഭഗവാൻ കൂർമായിട്ട് അവതരിക്കുകയാണ്. കാരണം അമൃതപാനം ചെയ്ത് അമർത്യരാകുവാനായിട്ട്. കാരണം എന്താണ് പറയാ, ദേവന്മാർക്ക് ശാപം കിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ദേവന്മാർക്ക് ശാപം കിട്ടുമ്പോ ഭഗവാന്റെ അടുത്ത് വന്ന് സങ്കടം പറയാണ്. അപ്പൊ അതിൽ നിന്നൊരു മോചനം കിട്ടാനായിട്ട്. കാരണം ദേവന്മാർക്കും എന്താണ് പറയണത്, അവർക്കും ഈ ജരാനരകളൊന്നും ബാധിക്കുന്നതല്ല. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു ശാപം തട്ടുമ്പോ അവര് ഭഗവാന്റെ അടുത്ത് പറയുമ്പോ, അപ്പൊ ഭഗവാൻ അതിന് പരിഹാരം പറയുന്നത് എന്താണ്, പാലാഴി കടയാനാണ് പറയുന്നത്, പാലാഴി മഥനം ചെയ്യാനാണ് പറഞ്ഞത്. അപ്പൊ അതിൽ നിന്ന് അമൃത് കിട്ടുമ്പോ അവരുടെ ആ ഒരു പ്രശ്നം സോൾവ് ആകുമെന്ന് പറയാണ്. അങ്ങനെയാണ് എന്ത് നടത്തുന്നത്, പാലാഴി മഥനം നടക്കുന്നത്. അപ്പൊ